ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സോൾഡറിങ് എങ്ങനെ കേടുന്നത് നന്നാക്കാം, അതായത് ഹീറ്റ് ഇല്ലെങ്കിൽ ഹീറ്റ് കൂട്ടാം. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലല്ലേ? ഞാൻ അപ്പോൾ കാണിക്കുന്നുണ്ട്. ഞാൻ ലൈറ്റ് ഇട്ടില്ലായിരുന്നു, അപ്പോൾ ലൈറ്റ് ഇട്ടു. അപ്പോൾ ആദ്യം ആകെ കുട്ടിച്ചോറാണ്, നമ്മളെ സാധനമാണ് ഇതവിടെ സോൾഡറിങ് അയൺ. അപ്പോൾ ആദ്യമൊക്കെ ഒരു ഭ്രാന്തായിരുന്നു ഈ എൽ ഇ ഡി എന്ത് കിട്ടിയാലും റിപ്പയർ ചെയ്യണേ. കണ്ടോ, ഈ പെട്ടി അങ്ങനെ കുറച്ച് സാധനങ്ങളാണ്. ഈ ലൈറ്റ് എന്ത് കിട്ടിയാലും നന്നാക്കുക, അങ്ങനെ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ സോൾഡറിങ് അയൺ നന്നാക്കാം എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ സോൾഡറിങ് അയൺ എടുത്താണ് ഞാൻ പുറത്ത് പോകുന്നത്. അപ്പോൾ പുറത്തേക്ക് പോയപ്പോൾ മനസ്സിലായി ഇവിടെ ആകെ പൊടിയും ചമ്മലുമാണ്. അതായത് ഇവിടെ ചിറങ്ങി നടന്നിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ അവിടെ നന്നാക്കാൻ ശ്രമിച്ചു, നന്നാക്കിയിട്ട് റെഡി. അപ്പോൾ ഞാൻ ഉള്ളിലോട്ട് ടേബിൾ മേൽ നിന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ സോൾഡറിങ് അയൺ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിന് എന്തെങ്കിലും ഡാമേജ്, ഈ വയറിങ്ങനെ പോകുന്നവർക്ക് ആദ്യം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ നോക്കുക. ഇത് പ്രശ്നം ഉണ്ടായാലും മാറ്റാനൊക്കെ ആയിട്ട് ഏകദേശം നിങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടിട്ടുണ്ടാകും കുറേ സാധനങ്ങൾ. ആദ്യം ഈ LED കാര്യങ്ങളൊക്കെ ഒരു ഭ്രാന്തായിരുന്നു. ഭ്രാന്ത് പറയുമ്പോൾ ഫുള്ള് LED റിപ്പയർ ചെയ്യുക, എന്ത് സാധനം കിട്ടിയാലും ടൈപ്പ് റേഡിയോ അത് എന്ത് കിട്ടിയാലും റിപ്പയർ ചെയ്യുന്നൊരു ലോകത്തായിരുന്നു. പിന്നെ അന്നൊന്നും യൂട്യൂബ് ചാനലില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളിത് തുറന്നതിന് ശേഷം ഇതൊന്ന് തുറക്കുക. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഡാമേജ് അതാ ഇവിടെ ചെറുങ്ങനെ പൊട്ടിയിട്ടുണ്ട്. പൊട്ടുന്നല്ല, കമ്പി പറ്റ പോയിട്ടുണ്ട്. കാണുന്നുണ്ടോ അറിയില്ല, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇനി നല്ല രീതിയിൽ ആക്കിയിട്ട് നമുക്ക് ഹീറ്റിങ് കിട്ടുന്നുണ്ടോ നോക്കാം. ഇത് ഹീറ്റ് പറഞ്ഞാൽ തീരെ ചൂടിട്ടുള്ളത് ആകെതായാണ് കേടെന്ന്. നമുക്ക് നോക്കാം. അപ്പോൾ ആകെ ഒരു കമ്പിമേലായിരുന്നു ആ ഒരു നൃത്തം, ഒരു കമ്പിമേലായിരുന്നു. ഉണ്ടോ, ഈ ഒരു ഇതിമേലായിരുന്നു, ഈ ഒരു ഇതിമേൽ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ എങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ വയർ നമുക്ക് ലഭിക്കില്ല. അതോ ഇത് നല്ല മൂർച്ചണ്ടേ. അയ്യോ, മറ്റേ ഇതിമൊക്കെ പറ്റി. അത് കുറച്ച് ഇതൊന്ന് കയറ്റി വെക്കാം, അല്ലെങ്കിൽ കീറിക്കളയാം. അപ്പോൾ ഇതിന് ചെറുങ്ങനെ ഡാമേജ് പറ്റി. ഇനി നമുക്ക് ഇത് ജസ്റ്റ് തൊടുമ്പോഴാണ് നല്ല രീതിയിൽ മുറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം മുറിച്ചു. ഇപ്പോൾ നമ്മൾ ഏകദേശം കട്ട് ചെയ്ത് വയറ്. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും അങ്ങനെ ഉണ്ടോ നോക്കാം. അയ്യോ, അങ്ങോട്ട് വയറെത്തുന്നില്ലല്ലോ. ഇത് സെല്ലോ ടാപ്പ് ഇട്ടാൽ ചിലപ്പോൾ എന്തെങ്കിലും ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ജസ്റ്റ് ചുറ്റിയിട്ടുണ്ട്. അയ്യോ, ഇതിടാൻ മറന്നു. ഇതിങ്ങനെ ഇട്ടാൽ മതിയോ? ഇത് പറയുമ്പോൾ നമുക്ക് ഇതുമായിട്ട് ബന്ധമില്ലാതെ നിൽക്കാനാണ്, കണക്ഷൻ ഷോർട്ടാകാതെക്കാനാണ്. ഞാൻ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഇപ്പോൾ തൽക്കാലം മൂടി വെക്കുന്നുണ്ട്. മൂടാൻ കഴിയൂല, ജസ്റ്റ് മൂടിയിട്ടുണ്ട്. നമുക്ക് ഹീറ്റിങ് കിട്ടുന്നുണ്ട് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഹീറ്റിങ് കിട്ടുന്നുണ്ടോ നോക്കാം. അപ്പോൾ ജസ്റ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. ഈ സോൾഡറിങ് അയൺ വെക്കാനായിട്ട് ഉണ്ടാക്കിയ ഒരു ഇതാണ് ഞാൻ. എങ്ങനെയുണ്ട്, ഇവിടെ കെട്ടമ്പിയൊക്കെ വെച്ചിട്ട്
അപ്പോൾ ഇങ്ങനെയാണ് യൂസ് ചെയ്യാറ് ആദ്യമൊക്കെ. ഇത് നമ്മളുടെ ഒരു സോണിൻ്റെ ടൈപ്പിൻ്റെ സ്പീക്കറിൻ്റെ ഒരു ഇതായിരുന്നു കവറിങ്. അത് ഞാൻ ഊരിയെടുത്തിട്ട് ഇതൊരു ബക്കറ്റിൻ്റെ ഈ സൈഡിൽ രണ്ടിങ്ങനെ പിടിക്കണ സ്ഥലം ഉണ്ടാവില്ലേ, പിടിക്കണ അത് ഊരിയിട്ട് കെട്ടമ്പിനോട് കെട്ടിയിട്ടാണ്. ഹീറ്റിംഗ് ഒന്നും കിട്ടുന്നില്ലല്ലോ, ആകെ അടിച്ചു പോയോ? കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. ഹീറ്റിംഗ് ഒരു തുള്ളി പോലും ഇല്ല. ജസ്റ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ആ കണക്ഷൻ വിട്ടു പോയിട്ടുണ്ട്, വെറുതല്ല. യെസ്, ജസ്റ്റ് ഇപ്പോൾ തൽക്കാലം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെല്ലോ ടേപ്പ് ചുറ്റി നോക്കാം. സെല്ലോ ടേപ്പൊക്കെ ആകെ കുറച്ചുള്ളൂ. അപ്പോൾ നമ്മൾ മൊത്തത്തിലാണ് ചുറ്റിയിട്ടുള്ളത്. ശുഭം. സെല്ലോ ടേപ്പ് കഴിഞ്ഞേ, കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഹീറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഓക്കെ, യെസ്. ഇനി നമുക്ക് ഓണാക്കാം. ഇനി എന്താ നമ്മളിപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹീറ്റിംഗ് വരുന്നുണ്ടോ നോക്കാം. നമ്മളിപ്പോൾ ഓണാക്കിയാൽ സാധാരണ ആകേണ്ട ടൈമൊക്കെ കഴിഞ്ഞില്ല, എന്നാലും നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ സാധനം അടിച്ചു പോയിട്ടുണ്ടാകും. അപ്പോൾ ഏകദേശം ഇത്ര ടൈമായിട്ട് ഒരു തുള്ളി ചൂട് പോലും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇത് വേറെന്തോ കേടാണ്. എല്ലാവരുടെയും എന്താ സ്വിച്ച് ഓൺ ആക്കിയാണ്. എല്ലാവരുടെയും എന്താ ഇത് കേടരാൻ സാധ്യത ആ വയർ പോയത് തന്നെ ആയിരിക്കും. ഇതിപ്പോൾ എന്താ പറ്റിയേ? എനിക്ക് ഇതൊക്കെ ഊരാൻ കിട്ടുമായിരുന്നു കേട്ടോ. ആകെ കേടന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 1-2 വർഷമൊക്കെ ആവാറായി. അതായത് ചെറുപ്പത്തിൽ വാങ്ങിയതാണ്. 100 രൂപയൊക്കെ 100 രൂപയൊക്കെ. അയ്യോ, എന്താ ഇത് മുറിഞ്ഞു പോന്നല്ലോ. ഓക്കെ, അപ്പോൾ കറണ്ട് ഇവിടെ എത്തുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ഇത് കാണിച്ചു തരാം. കണ്ടോ ലൈറ്റ് കത്തുന്നത്? സ്വിച്ച് ഓൺ ആക്കിയിട്ട് പോലും ഇല്ല. അയ്യോ, സ്വിച്ച് ഇപ്പോൾ ഓഫിലാണ്. ഓഫിൽ ലൈറ്റ് ഇട്ട് നിങ്ങൾക്ക് കാണില്ല. ഇപ്പോൾ കാണുന്നില്ലേ? ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഓണിലാണ്. നിങ്ങൾക്ക് ലൈറ്റ് കാണുന്നില്ല. ടെസ്റ്ററിൽ ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ കറണ്ട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കറണ്ട് എത്തുന്നുണ്ട്. ഇപ്പോൾ ചെറുങ്ങനെ ചൂടാകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ സംഭവം റെഡിയാണ്. ചൂടാകുന്നുണ്ട്. ചെറുങ്ങനെ ചൂട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പ്രശ്നം തന്നെ. ഇതിപ്പോൾ ഇവിടെ ഞാൻ ഇത് ഇട്ടില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും എന്താ നിങ്ങളുടെ ഇതൊക്കെ ചിലവരൊക്കെ ചെറുങ്ങനെ അവർക്കെന്താ അറിയാനിട്ടായിരിക്കും വേഗം ഇത് എന്താ ഒഴിവാക്കി പുതിയത് വാങ്ങാറാണ് സാധാരണ എല്ലാവരും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ഏകദേശം നന്നായിട്ടുണ്ട്. ഏതായാലും കേടരാനാണ് പക്ക കേടന്ന്. അപ്പോൾ ഇത് തന്നെയാണ് എല്ലാവർക്കും പറ്റുന്നൊരു നമ്മൾ കുറേ ഓണാക്കി നോക്കും. എനിക്ക് ഇതിന് ചിലപ്പോൾ വേറൊരു പ്രശ്നമുണ്ട്. ഓണാക്കുമ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ടാവല്ലോ, വേറൊരു ഹീറ്റായി നിൽക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഗുഡ് ബൈ.